2 മണിക്കും കയറി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇന്നലെ 3 പ്രാവശ്യം കയറി വായിച്ചു മാതാജി. 5 മണിക്ക് വായിച്ചു, 10 മണിക്ക് വായിച്ചു, 2 മണിക്ക് വായിച്ചു, 7 മണിക്ക് വായിച്ചു. പല ഗ്രൂപ്പില്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 8 പരമപദ പ്രാപ്തി. നമ്മൾ 8ാമത്തെ അധ്യായമാണ് പരമപദ പ്രാപ്തി. അതിൽ 8 ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഇന്നലെ. ഓർമ്മയുണ്ടോ? ആദ്യത്തെ 4 ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു അർജുനൻ ചോദിച്ച ചോദ്യങ്ങളും ഭഗവാന്റെ ഉത്തരങ്ങളും ആയിരുന്നു അല്ലെ നമ്മൾ കണ്ടത്. എന്താണ് ബ്രഹ്മം, പിന്നെന്താണ് അതിഭൂതം, എന്താണ് അതിയജ്ഞം, എന്താണ് അല്ലെ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം, പിന്നെ ബ്രഹ്മം എന്താണ്, ശ്രവണമൊക്കെ കഴിഞ്ഞുപോയി. 8ലെത്തി നമ്മള്. അതിൽ ബ്രഹ്മം ആത്മാവ് എന്താണ്, ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്, ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്ന എന്താണ്. അങ്ങനെ അർജുനൻ ചോദിച്ച ചോദ്യങ്ങളും ഭഗവാന്റെ ഉത്തരങ്ങളും കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ഭാഗത്തില് ഭഗവാൻ എന്താ പറഞ്ഞു തന്നത്, പിന്നെ 8 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു അല്ലെ. നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് പിന്നത്തെ ഭാഗത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു എന്ത് വേണം, ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ ഓർക്കണം എന്ന്. അങ്ങനെയല്ലേ പറഞ്ഞ ഭഗവാൻ? എന്ത് പറഞ്ഞു? കൃഷ്ണ രൂപത്തിൽ തന്നെ ഓർക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാനില് അതോടൊപ്പം തന്റെ നിയതകർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ച് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പ്രാപിക്കാൻ സാധിക്കും. അതെ. അപ്പൊ കൃഷ്ണന്റെ രൂപത്തില്, ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാൻ ഓർക്കുക, പിന്നെ നിയതകർമ്മം ചെയ്യുകയും ചെയ്യാം എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് സാധിക്കും? ആരാണ് എന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ അതുവരെ നമ്മൾ നിർത്തിയത്. ഇനി 3ാമത്തെ ഭാഗം 9 മുതൽ 13 വരെയുള്ള അധ്യായത്തിൽ ധ്യാന മാർഗത്തിലൂടെയുള്ള സ്മരണ പരിശീലനം, ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതിന് ധ്യാനത്തിലൂടെ. അപ്പൊ അതെങ്ങനെയാ പറയുന്നത് ഇവിടെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കവിം പുരാണ മനുശാസിതാരോ മനോരണീയം മനുസ്മരേത്യ സർവ്വധാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മള് സ്മരിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ. ഭഗവാൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ആദി പുരുഷനാണ് ഭഗവാൻ. സർവനിയന്താവാണ് ഭഗവാൻ, എല്ലാത്തിന്റെ നിയന്താവാണ്. അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനുമാണ് ഭഗവാൻ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? കവിയും പുരാണ മനുശാസിതാരോ അണോരണീയം സമനുസ്മരേത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. ഫസ്റ്റ് പറഞ്ഞതാണ് കവി, സർവജ്ഞനാണ്. കവി എങ്ങനെയാണ്? സർവജ്ഞനാണ് ഭഗവാൻ. അതായത് സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ്. പിന്നെന്താണ് പറഞ്ഞത് അടുത്തത്? കവി പുരാണം, എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്. എല്ലാത്തിന്റെയും ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അനുശാസിതാരം, ഭഗവാനാണ് എല്ലാവരുടെയും എല്ലാറ്റിന്റെ നിയന്താവാണ് ആര്?
ഭഗവാൻ. അണോരണീയം, അണുവിനേക്കാൾ ചെറുതാണ് ഭഗവാൻ. ഭഗവാൻ ഏറ്റവും ചെറുതായിട്ട് പറയണം അല്ലെ, അണുവിനേക്കാളും ചെറുതാണ് ഭഗവാൻ. പിന്നെ ധാതാരം, പരിപാലകനാണ് ഭഗവാൻ. എല്ലാവരെയും പരിപാലിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. പിന്നെ ഭൗതിക അനുമാനങ്ങൾക്കപ്പുറമാണ്, ഭൗതിക സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്, എല്ലാ തരത്തിലുള്ള ഭൗതിക അനുമാനങ്ങൾക്കും അപ്പുറമാണ് ഭഗവാൻ. എല്ലാ മഹാഗ്രഹങ്ങളും ഭഗവാന്റെ ശക്തിയാൽ നീന്തി നടക്കുന്നു. അപ്പൊ നമുക്കറിയാം എല്ലാം നമ്മൾ പറഞ്ഞല്ലേ, മുത്തുകൾ നൂരിന്മേൽ എന്ന പോലെ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാം ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാം നിലനിൽക്കുന്നത്. പിന്നെ ഭഗവാന്റെ രൂപം എങ്ങനെയാണ് പറഞ്ഞത്? എപ്പോഴും ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാൻ എങ്ങനെയാ കാണേണ്ടത്? ആദിത്യ തേജസ്വി ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ കാണേണ്ടതെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഒരു വ്യക്തിയാണ്. പിന്നെ ഭഗവാൻ അചിന്യമാണ്, അചിന്യനീയമാണ്. അതായത് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ പ്രവർത്തികളും. ഭഗവാനും എങ്ങനെയാണ്? നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്, അചിന്യമാണ്, അചിന്യനീയമാണ്. പിന്നെ ആദിത്യവർണം, സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനാണ് ആര്? ഭഗവാൻ. തമസ പരസ്ഥ, തമസിന്റെ അപ്പുറത്താണ്, തമസിന്റെ ഇരുട്ട്. ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ടാവില്ല? ഇരുട്ടുണ്ടാവില്ല. അവിടെ മായ എന്ന് വെച്ചാൽ ഇരുട്ട് തന്നെയാണ്. അവിടെ ഭഗവാൻ ഉള്ള സ്ഥലത്ത് എന്തുണ്ടാവില്ല? ഇരുട്ടുണ്ടാവില്ല. അപ്പൊ തമസിന്റെ അപ്പുറത്താണ് ആര്? ഭഗവാൻ എന്ന് പറയാ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ സ്മരിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതിനുള്ള 10 പരമസത്യം അവ്യക്തിഗതമാണെന്ന് നിരാകരിക്കുന്നു. ഭഗവാന്റെ വ്യക്തിപരമായ രൂപത്തെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ സ്മരിക്കേണ്ടത് എങ്ങനെയാണ്? സർവജ്ഞനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ജനിച്ചത്, എല്ലാതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്, എല്ലാത്തിന്റെ നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാളും ചെറുതാണ്, എല്ലാവരുടെയും പരിപാലകനാണ്, ഭൗതികമായ സങ്കല്പങ്ങൾക്ക് അപ്പുറത്താണ്, ഒരു വ്യക്തിയായിട്ട് ആണ് ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിക്കേണ്ടത്. അചിന്തനീയമാണ് ഭഗവാന്റെ പ്രവർത്തികളൊക്കെ. എങ്ങനെയാണ്? അചിന്തനീയമാണ്. പിന്നെ സൂര്യനെ പോലെ പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ, ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത്. ഇരുട്ടിന്റെ അപ്പുറത്താണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ ഉള്ളിടത്ത് പ്രകാശമാണ് ഉണ്ടാകുന്നത്. അങ്ങനെയായിരിക്കണം നമ്മൾ ആരെ സ്മരിക്കേണ്ടത്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ സ്മരിക്കേണ്ടത്. അപ്പൊ ഭഗവാന്റെ ശക്തികളുടെ പ്രഭാവം നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. അതുകൊണ്ട് അചിന്യം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ദേവി ദേവതമാരും എന്ത് ചെയ്യുന്നവരാണ്? എല്ലാവരും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർ മധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കും? മരണസമയത്ത് യോഗാനിഷ്ഠയിലൂടെ, യോഗാനിഷ്ഠയിലൂടെ ചെയ്യുന്ന കാര്യം പറയുന്നത്. യോഗാനിഷ്ഠ കൊണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോട് കൂടി ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിക്കാം. നമ്മുടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഭഗവത് സ്മരണ ചെയ്തുകൊണ്ട് ശരീരം വെടിയുക. അങ്ങനെയുള്ളവർക്ക് പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആസന്ന മൃത്യുവായ ഒരാൾക്ക് പെട്ടെന്ന് ഭഗവാനെ പറ്റി സ്മരിക്കാനാവില്ല. എങ്കിലും ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ പരിശീലിച്ചിരിക്കണം. മരണാവസ്ഥയിൽ മനസ്സ് അത്യന്തം അസ്വസ്ഥമാണ്. അതിനാൽ ഒരാൾ ജീവിത ദശയിൽ തന്നെ യോഗാചര്യയുടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ആസന്ന മൃത്യുവായിട്ടുള്ള ഒരാൾക്ക് ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷേ ഏതെങ്കിലും യോഗാനുഷ്ഠാനം, വിശേഷിച്ചും ഭക്തിയോഗം അയാൾ എന്ത് ചെയ്തിരിക്കണം? പരിശീലിച്ചിരിക്കണം. ഭക്തിയോഗം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശീലിച്ചിരിക്കുകയാണെങ്കിൽ മരണാവസ്ഥയില് മനസ്സ് അത്യന്തം സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സ് എങ്ങനെയായിരിക്കും? മരണസമയത്ത് അസ്വസ്ഥമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിത ദശയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? യോഗാചര്യയിലൂടെ അതീന്ദ്രിയ ഭാവം ശീലിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് യോഗാചര്യയിലൂടെ അതീന്ദ്രിയമായ ഒരു ഭാവം ശീലിക്കേണ്ടതാണെന്നാണ് ഇവിടെ പറയുന്നത്. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യർത്ഥയോ വീതരാഗഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തദ്ദേ പദം സംഗ്രഹേണ പ്രവിക്ഷേ. വേദപഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ, മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ഇനി ഞാൻ നിനക്ക് വിവരിച്ചു തരാം. അപ്പൊ ഈ പറഞ്ഞ പ്രക്രിയ ഭഗവാൻ ഇനി വിവരിക്കാൻ പോകാണ്. അപ്പൊ വേദപഠനം ചെയ്യുന്നവര്, ഓംകാരം ഉരുവിടുന്നവര്, സന്യാസ വര്യന്മാര്,
അവരൊക്കെ ഏത് ബ്രഹ്മപദം പൂകാണോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ചുകൊണ്ടാണോ അവർ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നത്, മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ള ആ പ്രക്രിയയെ കുറിച്ചാണ് ഭഗവാൻ ഇനി വിവരിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ടുന്ന ഷഡ്ചക്ര യോഗത്തെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. ഇതിന്റെ അനുഷ്ഠാനത്തെ പറ്റി അറിവില്ലെന്നതിനാൽ അടുത്ത ശ്ലോകത്തിൽ ആ പദ്ധതിയെ കുറിച്ച് അർജുനന് ഭഗവാൻ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ടുന്ന ഷഡ്ചക്ര യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞ ബ്രഹ്മയന്ത്രം എന്നല്ല പറഞ്ഞത് നമ്മളിവിടെ, അതായത് നമ്മളെ ഈ ശിരസിന്റെ ഇവിടെ അല്ലെ ആ ഭാഗത്തു കൂടെ എന്ത് വിടുന്നത്, ശിരസിന്റെ നമ്മളെ പ്രാണവായുവിനെ വിടുന്ന അതിലെ, അപ്പൊ ഈ ഷഡ്ചക്ര യോഗം അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇനി ഇവിടെ അർജുനന് ഉപദേശിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഭ്രൂമധ്യത്തില് നമ്മളെ ഈ പുരുകത്തിന്റെ സെന്റർ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ കേന്ദ്രീകരിച്ച് അനുഷ്ഠിക്കേണ്ടുന്ന ആ ഷഡ്ചക്ര യോഗത്തെ കുറിച്ചാണ് ഇനി ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. സർവദ്വാരാണി സംയമ്യ മനോഹൃദി നിരുദ്ധ്യ ച മൂർധന്യാധ്യായാത്മന പ്രാണ ആസ്ഥിതോ യോഗധാരണ. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളെ കടകടക്കുക എന്നാണ്. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ യോഗം പരിശീലിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് വേണം, ഇന്ദ്രിയങ്ങളുടെ കടകടക്കണം. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിപ്പിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ യോഗസ്ഥനാകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ യോഗം ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അതിനുശേഷം മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കിക്കൊണ്ട് പ്രാണവായുവിനെ എവിടെയാണ്, മൂർധാവില്, നമ്മൾ ആ പറഞ്ഞ ബ്രഹ്മരന്ധ്രം എന്നല്ല പറയുന്നത്, അതിന് ഒരു ഓർമ്മ, സംയമം, അതില് പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ നമുക്ക് എന്താണ്, ആ യോഗാസ്ഥിതിയിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞതുപോലുള്ള യോഗാനുഷ്ഠാനത്തിന് ആദ്യമായി വേണ്ടത് സർവ ഇന്ദ്രിയങ്ങളുടെയും കവാടങ്ങൾ അടയ്ക്കുക എന്നുള്ളതാണ്. ഇതിനെയാണ് നമ്മൾ പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് വേണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്ന ആ പ്രത്യാഹാരമാണ് ഇവിടെ പറയുന്നത്. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്രിയ സമാധി അനായാസന ലഭ്യമായി തീരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ഭക്തി സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുക. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും, അതീന്ദ്രിയമായ ഒരു സമാധി അനായാസന തന്നെ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നു, എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, അതീന്ദ്രിയ സമാധി കൈവരിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഓമിത്യേകാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സായാതി പരമാം ഗതിം. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, സംശയമില്ല. അപ്പൊ ഇങ്ങനെ യോഗസ്ഥനായിക്കൊണ്ട് ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോഗം ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ ആയിട്ടുള്ള ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ശരീരം വെടിയാണെങ്കിൽ എന്താണ്, ആധ്യാത്മിക ലോകങ്ങളിൽ എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഓംകാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളെല്ലാം ഇവിടെ വ്യക്തമാക്കിയത്. അപ്പൊ ഈ ഓംകാരം എന്ന് പറയുന്നതും ഈ ബ്രഹ്മം എന്ന് പറയുന്നതും ഭഗവാൻ കൃഷ്ണനും എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അവ്യക്തിഗത ശബ്ദമാണ് എന്ത്, ഓംകാരം. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ എന്തുണ്ട്, ഓംകാരം അന്തർലീനമാണ്. അപ്പൊ നമുക്കറിയാം നമ്മൾ എല്ലാത്തിന്റെയും ഓംകാരം, ഓം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എല്ലാ മന്ത്രങ്ങളും തുടങ്ങുന്നത്. എല്ലാത്തിലും, കാരണം അത് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. ഓംകാരം, ഓം എന്ന് പറയുന്നത് ഭഗവാന്റെ അവ്യക്തിഗതമായിട്ടുള്ള ശബ്ദമാണ്. ഓംകാരം ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ മന്ത്രത്തിലും നമ്മൾ എന്ത് പറയുന്നുണ്ട്, ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെ ഓം ചേർത്തുകൊണ്ടാണ് നമ്മള് എല്ലാം തുടങ്ങുന്നത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നമ്മൾ എന്ത് പറയുന്നില്ല, ഓം ചേർക്കുന്നില്ല. എന്തുകൊണ്ടാണത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് തന്നെ എന്താണ്, ഓം അതിൽ അന്തർലീനമാണെന്ന് പറയും. ഓം എന്ന് പറയുന്നത് ആരെ സൂചിപ്പിക്കുന്നതാണ്, ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് ഓം അന്തർലീനമായതുകൊണ്ട് നമ്മൾ വേറെ എന്ത് പറയേണ്ട ആവശ്യമില്ല, ഓം എന്ന്
തിരിച്ചു പറയേണ്ട ആവശ്യമില്ല. ജീവിതത്തിന്റെ അന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ നിന്ന് എത്തിച്ചേരും. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ആരാണോ മരിക്കുന്നത് ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക ലോകങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്നൂടെ ഭഗവാൻ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിൽ എത്തിച്ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ലെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി ഇതിപ്പോ നമ്മൾ എന്താണ് യോഗ പ്രക്രിയയിലൂടെ ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി ശുദ്ധ ഭക്തിയുടെ സേവനം, ഭഗവത് സ്മരണം ഭക്തിമാർഗത്തിലൂടെയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഈ കണ്ടത് യോഗ പദ്ധതിയുടെ കാര്യം പറഞ്ഞത് അല്ലെ. അനന്യചേത സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനാം. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇനി ഭക്തിയിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സുപ്രാപ്യനായിരിക്കും. അപ്പൊ ഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭഗവാനെ സേവിക്കുന്ന ശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ എപ്പോഴും അങ്ങനെയായിരിക്കും, പ്രാപ്യനായിരിക്കും എന്ന് ഭഗവാൻ പറയാണ്. കാലദേശ ഭേദം കൂടാതെ വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നതാണ് ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം. ഇതിന് യാതൊരു വിഘ്നവും ഉണ്ടായിക്കൂടാ. എവിടെ വെച്ചും ഏത് സമയത്തും ഭഗവാനെ സേവിക്കാം. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എപ്പോഴെങ്ങനെയാണ്? കാലോ ദേശമോ ഭേദമോ ഒന്നും നോക്കാതെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്? ഭഗവാനെ പറ്റി ചിന്തിക്കുന്നതും ഭഗവാന്റെ സേവനം ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് അതിനൊരു തടസ്സങ്ങൾ അവരുണ്ടാക്കുന്നില്ല. എവിടെ വെച്ചും ഏത് സമയത്തും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഒരു ശുദ്ധ ഭക്തൻ ചെയ്യുന്നത്. ആരാധന പദ്ധതിയെ കുറിച്ച് ഭക്തി യോഗികൾ 5 വിധത്തിലാണ് നമ്മൾ പറഞ്ഞത്. ഏതൊക്കെയാണ്? ശാന്തഭക്തന്മാര്, ദാസ്യഭക്തന്മാര്, സഖ്യഭക്തന്മാര്, വാത്സല്യ ഭക്തന്മാര്, മാധുര്യ ഭക്തന്മാര്. ശാന്തരസത്തില് ഭഗവാന്റെ സേവനം ചെയ്യുന്നവര്, ദാസ്യഭാവത്തില് ഭഗവാനെ സേവനം ചെയ്യുന്നവര്, സാഖ്യഭാവത്തില് ഭഗവാനെ സേവനം ചെയ്യുന്നത്, വാത്സല്യ ഭാവത്തില് ഭഗവാന്റെ സേവനം ചെയ്യുന്നവര്, മാധുര്യ ഭാവത്തില് ഭഗവാനെ സേവനം ചെയ്യുന്നത്. അങ്ങനെ 5 തരത്തിൽ, 5 രസത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സേവനം ചെയ്യാൻ, 5 ഭാവത്തിൽ നമുക്ക് ഭഗവാൻ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. മാമുപേത്യാ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചിട്ടുള്ള മഹാത്മാക്കള് അവര് പരിപൂർണത നേടിയവരാണ്. കാരണം ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചവരാണ്. അങ്ങനെയുള്ളവർക്ക് വീണ്ടും എവിടേക്ക് വരേണ്ടി വരുന്നില്ല? ഈ ദുഃഖം നിറഞ്ഞിട്ടുള്ള അസ്ഥിരമായിട്ടുള്ള, സ്ഥിരതയില്ലാത്ത ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. ദുഃഖം നിറഞ്ഞതാണ്, അതുപോലെ തന്നെ അസ്ഥിരമായിട്ടുള്ളതാണ്. സ്ഥിരതയില്ല അവിടെ ഈ ഭൗതിക ലോകത്തിന്. കാരണം ഇതൊന്നും നിലനിൽക്കുന്നതല്ല, നശിച്ചു പോകാനുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ലോകത്തിലേക്ക് എങ്ങനെയുള്ളവർ തിരിച്ചു വരില്ല? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് തിരിച്ചു വരില്ല. അസ്ഥിരമായി ഭൗതിക പ്രപഞ്ചം ജനന, വാർദ്ധക്യം, രോഗം, മരണം എന്നിവയാൽ ക്ലേശബഹുലമാകിയാൽ പരിപൂർണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ ഇവിടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. അപ്പൊ ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് എന്താണ്? പരിപൂർണത നിറഞ്ഞ ഗോലോക വൃന്ദാവനം. അവിടെ ചെന്ന് നമുക്ക് എന്തില്ല? തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ജന്മമൃത്യു ജരാവ്യാധികള് ഉള്ള ഒരു ലോകമാണ് ഇത്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ദുഃഖാലയമാണ്, ദുഃഖത്തിന്റെ ആലയമാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ള ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ള ഗ്രഹം ഭഗവാൻ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ള ഗ്രഹം വരെ എല്ലാ ലോകത്തും എന്തുണ്ട്? ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാതും. ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന സ്ഥലങ്ങളാണ് എല്ലാതും. പക്ഷെ ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാലോ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വെച്ച് കൃഷ്ണാവതാരത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ ഔത്കൃഷ്ടമുള്ള ഗ്രഹങ്ങളിലേക്ക് ക്രമേണ ഉയർന്ന്
മഹാപ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയധാമത്തിലെത്തും. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണാവബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൂമിയിൽ വെച്ചിട്ട്, ഭൂലോകത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് എന്താണ്, ചിലപ്പോൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് നമുക്ക് പോകാം. ഉത്കൃഷ്ട ലോകങ്ങൾ എന്ന് വെച്ചാൽ ഭൂമിയെ സംബന്ധിച്ച് ഉത്കൃഷ്ട ലോകം എന്ന് വെച്ചാൽ എന്താണ്, മുകളിലുള്ള ലോകങ്ങൾ. അങ്ങനെ നമുക്ക് എവിടെ ബ്രഹ്മലോകത്ത് പോകാം, സ്വർഗ്ഗലോകത്ത് പോകാം, അങ്ങനെ പിന്നെ ജനകലോകത്ത്, ജനർലോകം, മഹർലോകത്തിലൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ ചെന്നിട്ടും നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നില്ലെങ്കിലോ നമ്മൾ തിരിച്ചെവിടേക്ക് തന്നെ വരേണ്ടി വരും, ഈ ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും. അല്ലാന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്നു, അവിടെ നിന്നിട്ട് നമ്മൾ വീണ്ടും കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എവിടേക്ക് പോകാം, അവിടെ നിന്ന് നേരെ നമുക്ക് എവിടേക്ക് പോകാം, ആത്മീയധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അടുത്ത ഭാഗം പറയുന്നത് ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യവും മഹാത്മ്യത്തെ കുറിച്ചാണ് പറയുന്നത്. സഹസ്രയുഗ പര്യന്തം അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിയുഗ സഹസ്രാന്തം ദേഹോരാത്രാവിദ ദേഹോരാത്രാവിദോ ജനഃ. ഇവിടെ എന്താ പറഞ്ഞ, മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, അത്ര തന്നെ പകലും. അപ്പൊ ഇവിടെ ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് എന്താണ്, 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്രയും തന്നെ എന്തുണ്ട്, രാത്രിയുണ്ട്. അപ്പൊ നമുക്കറിയാം മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് എങ്ങനെയാണ്, 1000 ചതുർയുഗങ്ങളാണ്. അത്രയും തന്നെ എന്തുണ്ടാവും, രാത്രി വരുന്നുണ്ട്. അപ്പോഴാണ് എന്ത് വരുന്നത്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം വരുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം വരുന്നത് അപ്പോഴാണ്. ഈ നമ്മുടെ 3,11,40,000 കോടി, അവിടെ ഒരു 1 കുറവാണ്, 11,40,000 കോടി വർഷങ്ങളാണ് എന്ത്, മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 3 കോടി പറഞ്ഞെന്തെങ്കിലും 3,11,40,000 കോടി വർഷാണെന്ത്, മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുസ്. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം അതിരറ്റതും അസാധാരണവും എന്ന് തോന്നാം. നമുക്കപ്പൊ എന്ത് തോന്നാം, ഈ കണക്കനുസരിച്ച് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് ഭയങ്കര അതിരറ്റതാണ്, അസാധാരണമാണെന്ന് തോന്നാം. പക്ഷെ നിത്യതയുടെ കാഴ്ചപ്പാടിലതാണ് അതൊരു ഇടിമിന്നല് പോലെ ക്ഷണികമായിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. അത് നമുക്കാണ് തോന്നുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ദേവന്മാരെ സംബന്ധിച്ച് നമ്മുടെ ആയുസ് എന്ന് പറയുന്നതാണ് വളരെ പെട്ടെന്ന് പോകുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് ചിന്തിക്കുമ്പോ ആ ചെറിയ പ്രാണികൾ 3 മണിക്കൂറൊക്കെ ജീവിക്കുന്ന പ്രാണികള്, അപ്പൊ അവരുടെ ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ നോക്കുമ്പോ വളരെ പെട്ടെന്ന്. അപ്പൊ ഓരോന്നും എന്താണ്, ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമായിട്ടുള്ളതാണ്. നിത്യതയുടെ കാഴ്ചപ്പാടിൽ വെച്ച് നോക്കുമ്പോ ഒരു ഇടിമിന്നൽ പോലെ ക്ഷണികമാണ്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവ്യക്താദ്യക്തയാ സർവ പ്രഭവന്ത്യാഹരാഗമേ രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിന ആരംഭത്തിൽ സർവ്വഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു, പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ദിനം ആരംഭിക്കുമ്പോ, ബ്രഹ്മാവിന്റെ ഒരു ദിവസം ആരംഭിക്കുമ്പോ എല്ലാതും എവിടെന്നാ വരുന്നത്, അവ്യക്തത്തിൽ നിന്നാണ് എല്ലാം വരുന്നത്. രാത്രിയാകുമ്പോഴോ ഇത് അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. അതായത് പകല് സമയം ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോ ഇതെല്ലാം എവിടേക്ക് പോകാണ്, ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. വീണ്ടും ദിവസം തുടങ്ങുമ്പോ എന്താണ്, ഇതെല്ലാം പ്രത്യക്ഷത്തില് വരികയും ചെയ്യും. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോ, ദിവസം ആരംഭിക്കുമ്പോ സർവ്വഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കും. അത് കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോഴോ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യും. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, നൈമിത്തിക പ്രളയം. അതായത് വളരെ ഷോർട്ട് പീരീഡിൽ, അതായത് ഒരു ചെറിയ പ്രളയം നടക്കുന്നതാണത്. 2 പ്രളയം നടക്കും, ഒന്ന് മഹാപ്രളയം, ഒന്ന് ചെറിയ പ്രളയം. ഇതാണ് ചെറിയ പ്രളയമാണ് ഈ രാത്രിയാവുമ്പോ നടക്കുന്നത്. ഭൂതഗ്രാമസ ഏവായാം ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ വശ പാർത്ഥ പ്രഭവത്യാഹരാഗമേ. വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ വീണ്ടും ബ്രഹ്മദിനം ആരംഭിക്കുമ്പോ എന്താണ്, എല്ലാ ജീവാത്മാക്കളും വീണ്ടും വരും. അത് കഴിഞ്ഞ് രാത്രിയാവുമ്പോഴോ ഇതൊക്കെ നശിക്കുകയും ചെയ്യും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. കൃഷ്ണാവബോധം ആർജിച്ച മനീഷികൾ മാത്രം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമോച്ചാരണത്തിൽ മുഴുകി മനുഷ്യ
മനുഷ്യ ജീവിതത്തെ തികച്ചും ഭഗവത് സേവനത്തിനായി അർപ്പിക്കുന്നു. ഈ ജന്മത്തിൽ തന്നെ കൃഷ്ണന്റെ ആധ്യാത്മിക ഗ്രഹത്തിൽ പ്രവേശിക്കാനും അവിടെ പുനർജന്മ ക്ലേശത്തിനിടവരാതെ ശാശ്വത ആനന്ദം അനുഭവിക്കാനും അവർക്ക് സാധിക്കും. ഇവിടെ കൃഷ്ണാവബോധം ആർജിച്ചവരുടെ പ്രത്യേകത എന്താണ്? അവര് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് അവരുടെ ആ മനുഷ്യ ജീവിതത്തെ അവര് ഭഗവത് സേവനത്തിനായിട്ട് സമർപ്പിക്കും. അപ്പൊ അവർക്ക് ഈ ജന്മത്തിൽ തന്നെ അവർക്ക് എന്ത് സാധിക്കും? പുനർജന്മത്തിന് പുനർജന്മ ക്ലേശത്തിന് ഇടവരുത്താതെ ആ ശാശ്വതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഭഗവാന്റെ ആധ്യാത്മിക ഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കും. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്ഷേത വ്യക്താത് സനാതനഃ യസാ സർവേഷു ഭൂതേഷു നശ്യൽസു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗത്തിന്റെ അവസാനത്തിലും അത് അതേപോലെ തന്നെ നിലനിൽക്കുന്നു. അപ്പൊ വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. അതെന്താണ്? അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് അതേപോലെ തന്നെ ഈ സർഗത്തിന്റെ അവസാനത്തിലും അതെങ്ങനെയാണ്? അത് അതേപടി തന്നെ അത് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഇവിടെ പറയുന്നത് അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അവ്യക്തമായിട്ടുള്ളതും വ്യക്തമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായിട്ടുള്ള ഒരു വ്യക്തഭാവം, അതാണെന്ത്? ഒരിക്കലും നശിക്കാത്തതും അതെപ്പോഴും നിലനിൽക്കുന്നതും. അതാണ് ഇവിടെ പറയുന്ന ഭഗവാന്റെ അതീന്ദ്രിയമായ ലോകത്തെ കുറിച്ച്. 3,11,40,000 കോടി വർഷമാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. ഈ കണക്കനുസരിച്ച് ചിന്തിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ആയുഷ്കാലം ഇപ്പൊ നമ്മൾ വായിച്ചതല്ലേ? അതല്ല. അപ്പൊ ഇവിടെ പറഞ്ഞത് ഇത് ഏത് ശ്ലോകമായിരുന്നു? 20-ാമത്തെ അല്ലെ? അപ്പൊ 20-ാമത്തെ ശ്ലോകത്തിൽ ഇവിടെ പറഞ്ഞത് അതീന്ദ്രിയവും സനാതനവുമായ കൃഷ്ണന്റെ ആത്മീയ ശക്തിയെ കുറിച്ച് നമ്മളിപ്പോ പറഞ്ഞത്. ഭഗവാന്റെ നമ്മൾ പറഞ്ഞല്ലോ സർഗാവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു പറയുന്നത് ഭഗവാന്റെ ആത്മീയ ശക്തി അതീന്ദ്രിയ ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ പരിണാമ വിശേഷങ്ങൾക്കെല്ലാം അതീതമാണെന്ത്? ഭഗവാന്റെ ഈ ലോകം എന്ന് പറയുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തെ തഥാ മാ പരമം മമ. ഈ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ എന്താ പറയുന്നത്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ ധാമം. അപ്പൊ വേദാന്തികള് അവ്യക്തം എന്ന് പറയുന്നു, അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നു, പരമമായ പ്രാപ്യസ്ഥാനമാണെന്ന് അറിയപ്പെടുന്നു. പിന്നെ മാത്രല്ല ഒരിക്കൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചവിടേക്ക് വരണ്ട, ഈ ഭൗതിക ലോകത്തിലേക്ക് വരണ്ട. അതാണ് ഭഗവാന്റെ ധാമം. ചിന്താമണി ധാമം സർവ്വ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതാണ്. ചിന്താമണി ധാമം എന്ന് വെച്ചാല് സർവ്വ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ് അർത്ഥം. അപ്പൊ ഭഗവാന്റെ ധാമം ചിന്താമണി ധാമമാണ്. പല അഭിഷ്ടങ്ങളും നിറവേറ്റുന്നതാണെന്നാണ് എന്തിൽ പറയുന്നത്? ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ഭൂമിയില് ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പൊ ഭൂമിയില് ഭഗവാൻ അവതരിച്ച സ്ഥലം വൃന്ദാവനം, അതിനെ കുറിച്ചാണ് പറയുന്നത്. എവിടെയാണ്? ഡൽഹിയില്. ഭൂമിയില് ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായിട്ട് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന ആ ഭൗതിക പ്രതിരൂപമുണ്ട്. നമ്മുടെ ഭൂമി ഇത്രയും വിശേഷപ്പെട്ടത് പറയാനെന്ന് കാരണം നമുക്കറിയാം അവിടെ എന്തുണ്ട്? വൃന്ദാവനം. ആ വൃന്ദാവനത്തിലാണ് ആര് അവതരിച്ചത്? ഭഗവാൻ അവതരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? അത് അത്രയും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ടതാണെന്ന് പറയാം. പുരുഷാസ പരം പാർത്ഥ ഭക്ത്യ ലഭ്യസ്തനന്യ യസ്യാന്താസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ശുദ്ധമായ ഭക്തി. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? സ്വധാമത്തിലാണ്. പക്ഷെ ഭഗവാൻ സർവവ്യാപിയാണ്, സർവത്തിനെയും ഉൾക്കൊള്ളുന്നവനുമാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. സ്വധാമം വിട്ട് ഭഗവാൻ എവിടെയും പോകുന്നില്ല.
പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയുമാണ്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നവനുമാണ്. ആര്? ഭഗവാൻ. ആനന്ദ ചിന്മയ രസ എന്നാണ് ആധ്യാത്മിക ആനന്ദ പൂർണ്ണമായ ഈ സ്ഥാനത്തെ ബ്രഹ്മസംഹിതയിൽ വിശേഷിപ്പിക്കുന്നത്. അവിടെ കാണാവുന്ന വർണ്ണവിശേഷങ്ങൾക്കെല്ലാം ഒരേ ഗുണങ്ങളാണ്. എന്താണ്? ആധ്യാത്മിക ആനന്ദം. ഭഗവാന്റെ ആ ലോകത്ത് നമുക്ക് എന്താ കിട്ടുന്നത്? ആധ്യാത്മിക ആനന്ദമാണ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പറയുന്നത് പരമമായത്, കൃഷ്ണന്റെ ധാമം എന്ന് പറയുന്നത് ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മിൽ ഒരിക്കലും വ്യത്യസ്തമല്ല. ഭഗവാനും ഭഗവാന്റെ ധാമവും ഒന്ന് തന്നെയാണ്. കൃഷ്ണന്റെ ധാമം പരമമായതാണ്, അത് സനാതനമായിട്ടുള്ളതാണ്. അതായത് ജനന മരണങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ളത്, സനാതനമായിട്ടുള്ളതാണ് ഭഗവാന്റെ ധാമം. പിന്നെ അക്ഷയമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ഭഗവാന്റെ ശക്തി, ഉയർന്ന ശക്തി, ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയിൽ നിന്ന് വിപരീതമാണത്, ഒരിക്കലും നശിക്കാത്താണ്. പിന്നെന്താണ്? പരിധിയില്ലാത്ത ആനന്ദം. ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്തിന്റെ നേരെ വിപരീതം. നമുക്ക് എന്താ അവിടെ കിട്ടുന്നത്? ആനന്ദം, പരമാനന്ദമാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ്. കാരണം അത് എന്താണെന്ന് പറഞ്ഞ ചിന്താമണി ധാമമാണ്. നമ്മള് ചിന്തിക്കുന്നതെല്ലാം നമുക്ക് നടക്കും. പിന്നെ ആകർഷകമാണ്, എല്ലാത്തിലും എന്താണ്? ആകർഷിക്കുന്നതാണ് ആര്? ധാമം, ഭഗവാന്റെ ധാമം. അവ്യക്തമാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ളതാണ് ഭഗവാന്റെ ധാമം. പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ എത്തിച്ചേർന്നാലോ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ലോകം എന്ന് പറയുന്ന ആത്മീയ ലോകം. ഇനി പരമോന്നത പ്രാപിക്കാനുള്ള ഭക്തിയുടെ പരമാധികാരത്തെ കുറിച്ച്, അപ്പൊ ജ്ഞാനയോഗത്തിലൂടെയും പിന്നെ ഭക്തിയിലൂടെയും രണ്ടു തരത്തിലും പറയാണ്. എത്ര കാലേതനാ ആവൃത്തി ചൈവ യോഗിനഃ പ്രയാതയാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും, ഏതേത് കാലങ്ങളിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് ജനിക്കണം എന്നുള്ളതാണ് ഇനി പറയുന്നത്. പറഞ്ഞു എന്തെങ്കിലും? മാതാജി സ്പീഡ് കൂടുതലാണ്. ഓക്കെ ശരി. ഇപ്പൊ സ്പീഡ് കൂടുതലാണ്. ഓക്കെ, ഈ പറഞ്ഞത് ഓക്കെ ആണോ? ഇനിയുള്ളത് കുറച്ചാ മതിയോ? ഇങ്ങനെ വേണ്ടേ? പറയണോ മുന്നത്തെ? കഴിഞ്ഞതൊന്നുകൂടി പറഞ്ഞു. ഇതാണ് ഉദ്ദേശിച്ചേ? അതായത് ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ പറയണം. ഭഗവാന്റെ ധാമം ആത്മീയ ലോകത്തിന്റെ ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ, അതായത് നമ്മൾ കമ്പയർ ചെയ്ത് പറയാണ്. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനും ഭഗവാന്റെ ധാമവും നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ അറിയാന്ന് വെച്ചാല് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളോട് കൂടിയിട്ട് ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഭഗവാനെ അറിയുക എന്നുള്ളത് കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ധാമവും തമ്മില് ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ അതെങ്ങനെയാണ്? സനാതനമായിട്ടുള്ളതാണ്, ജനന മരണങ്ങളിൽ നിന്ന് മുക്തമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ ധാമം. പിന്നെ അതെങ്ങനെയാണ്? അക്ഷയമായിട്ടുള്ളതാണ്, ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശക്തി എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ശക്തി എവിടെ ഉണ്ടാവും? ഭഗവാന്റെ ധാമത്തിലുണ്ട്. ഭൗതികമായ ശക്തിയിൽ നിന്ന് നേരെ വിപരീതമാണ് എന്ത്? ഭഗവാന്റെ ധാമത്തില്. പിന്നെ പരിധിയില്ലാത്ത ആനന്ദം. ഭൗതിക ലോകം എങ്ങനെയാണ്? ദുരിതം നിറഞ്ഞതാണ്. പക്ഷെ ആത്മീയ ലോകം, ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആനന്ദം നിറഞ്ഞതാണ്, പരമാനന്ദം അനുഭവിക്കുന്നതാണ് എവിടെ? ഭഗവാന്റെ ഗോലോകത്തില്. പിന്നെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റും. നമ്മൾ ചിന്താമണി ധാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ നടക്കുന്നതാണ്, അതാണ് ചിന്താമണി ധാമം. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ് എന്ത്? ഭഗവാന്റെ ധാമം. പിന്നെ എല്ലാവരെയും ആകർഷിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ധാമം. പിന്നെ അത് അവ്യക്തമായിട്ടുള്ളതാണ്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമുക്ക് അവ്യക്തം എന്നാണ് എന്തിനെ പറയണത്? ഭഗവാന്റെ ധാമത്തിന് പറയണത്. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ളതാണ്. വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതമാണ് എന്ത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. അത് പരമമായ പ്രാപ്യസ്ഥാനമാണ്. പിന്നെ ഒരിക്കൽ എത്തിച്ചേർന്നാലോ നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കൽ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് ഭഗവാന്റെ ധാമം എന്ന് നമുക്ക് പറയാം.
ശ്ലോകം 23. യത്ര കാലേതു നാവൃത്തി ആവൃത്തി ചൈവ യോഗിന പ്രയാത യാന്തി തം കാലം ഭക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇനി ഏതേത് സമയത്ത് ദേഹത്യാഗം ചെയ്താലാണോ പുനർജന്മം വേണ്ടി വരാത്തത്, ഏതൊക്കെ കാലങ്ങളിൽ വീണ്ടും കാലങ്ങളിലാണെങ്കിൽ വീണ്ടും നമുക്ക് ജനിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇപ്പൊ എപ്പൊക്കെ മരണപ്പെട്ടാലും നമുക്ക് പുനർജന്മം വേണ്ടി വരില്ല, എപ്പ മരിച്ചാൽ നമുക്ക് പുനർജന്മം വേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഭക്തന്മാർക്ക് ബാധകമല്ല, അല്ലാത്തവരെ കുറിച്ചാണ് ഈ പറയുന്നത് കേട്ടോ. ഭക്തന്മാർക്ക് സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല. ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത് ശുദ്ധ ഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്കാറില്ല. അവരതെല്ലാം ഭഗവാനെ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്ഠപ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഭക്തന്മാരെ എന്ന് ചിന്തിക്കാറില്ല എപ്പോഴും. ഭഗവാന് സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാര് അവരുടെ മരണം എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും കുറിച്ച് അവർ ആലോചിക്കാറില്ല. ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്ത് നിഷ്പ്രയാസം അവരെന്ത് ചെയ്യും, ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഭക്തന്മാരെ കുറിച്ചല്ല ഈ പറയുന്നത്, സാധാരണ അല്ലാത്തവരെ കുറിച്ചാണ് ഇത് പറയുന്നത്. അഗ്നിർ ജ്യോതിരഹ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മാവിദോ ജനഃ. അഗ്നിയുടെ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഇവിടെ എന്താ പറയണത്, അഗ്നിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യം, അതായത് വെളിച്ചം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വെളിച്ചത്തില് പിന്നെ ശുഭമുഹൂർത്തത്തില്. ഇപ്പൊ അഗ്നി ജ്യോതിസ് പകൽ എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രകാശം. ആ വെളിച്ചത്തില്, പിന്നെ ശുഭമുഹൂർത്തത്തില്, പകൽ സമയത്ത് ശുഭമുഹൂർത്തത്തില്, ശുക്ലപക്ഷത്തില് ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി എന്ത് സാധിക്കും, ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ പറയപ്പെട്ട പാശ്ചാത്തലത്തിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിന് നിർഗുണ ബ്രഹ്മജ്യോതിസിലെത്താം. യോഗാചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിവുണ്ട്, മറ്റുള്ളവർക്ക് അതില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് ഭക്തന്മാരല്ല പറയുന്നത്, സാധാരണ മറ്റുള്ളവരെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. കാരണം ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ല എന്നാണ്. ഇപ്പൊ ഇത് യാദൃശ്ചികമായിട്ടായിരിക്കും അവർക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് ഈ പറഞ്ഞ തരത്തിലുള്ള പാശ്ചാത്തലത്തിൽ അവർക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞത്, അവർക്ക് ഭഗവാന്റെ നിർഗുണ ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവർക്ക് എവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നത്, ബ്രഹ്മജ്യോതിസില് എത്തിച്ചേരാനായിട്ടാണ് അവർക്ക് സാധിക്കുന്നത്. എന്താ പറഞ്ഞത്, പകൽ സമയത്ത് വെച്ചാല് വെളിച്ചം ഉള്ള സമയം, ശുക്ലപക്ഷം അല്ല പറഞ്ഞത്, പകൽ സമയം അഗ്നിയുടെ ജ്യോതിസിന്റെ സാന്നിധ്യത്തില് ശുക്ലപക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ആ ഒരു സമയം, 2 ആഴ്ച എത്രയാണ് സമയം, ആ സമയം. പിന്നെ ഉത്തരായണ കാലം, ശുഭമുഹൂർത്തത്തില് ഉത്തരായണ കാലം, അതായത് ആ സൂര്യൻ സഞ്ചരിക്കുന്ന ഉത്തരായണത്തിലേക്ക് സഞ്ചരിക്കുന്ന 6 മാസം അല്ലെ, 6 മാസത്തെ കാലയളവ്. ഈ സമയത്ത് ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവില്ല, അവർക്ക് പുനർജന്മം ഉണ്ടാകില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതോ അനുസരിച്ചോ ഈ പറഞ്ഞ പാശ്ചാത്തലത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്താണ്, ഈ നിർഗുണ ബ്രഹ്മത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ യോഗാചര്യയിലുള്ളവരെ സംബന്ധിച്ച് എങ്ങനെയാണ്, അവര് ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് സാധിക്കും. അവരിഷ്ടമുള്ള സമയത്ത് അവർക്ക് എന്ത് സാധിക്കും, ആ ശ്വാസത്തെ നിയന്ത്രിച്ച് അതിനെ നമുക്ക് മരണത്തെ നേരിടാനായിട്ട് സാധിക്കും. അങ്ങനെ ഉള്ള യോഗികൾക്ക് ദേഹത്യാഗം ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് അത് സാധിക്കില്ല. ആ യോഗചര്യയില് മുന്നോട്ട് നിന്ന് പുരോഗമിച്ചവർക്ക് അവർക്ക് സാധിക്കും. ആ ശുഭമുഹൂർത്തം അവർക്ക് തെരഞ്ഞെടുക്കാൻ അവർക്ക് സാധിക്കും. അടുത്തത് പറഞ്ഞത് എന്താണ്, ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യാനി വർത്തതേ.
ഈ ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഇപ്പൊ ധൂമ സാന്നിധ്യം, ധൂമം എന്ന് വെച്ചാൽ എന്താണ്? പുകയുടെ സാന്നിധ്യം, രാത്രി സമയം, പിന്നെ അതുപോലെ തന്നെ ദക്ഷിണായനം, കൃഷ്ണപക്ഷം, ഈ സമയങ്ങളിലാണ് മരിക്കുന്നതെങ്കിലോ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ചന്ദ്രലോകം പോകാനാണ് സാധിക്കുന്നത്. അതായത് വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. കൂടുതൽ ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് അനുമാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങൾ അവരെ കാണാൻ നമുക്ക് കഴിവില്ല എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ എന്താ പറയാ ധൂമ സാന്നിധ്യത്തില് പിന്നെ അതുപോലെ തന്നെ രാത്രി സമയത്ത്, പിന്നെ അതേപോലെ തന്നെ എന്താണ് പറഞ്ഞത്? കൃഷ്ണപക്ഷത്തില് ദക്ഷിണായന സമയത്ത്. അപ്പൊ ഇത്തരത്തില് നമ്മള് വീണ്ടും എന്താണ് ഭൂമിയിൽ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? ഭൂമിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അവർക്ക് പുനർജന്മം ഉണ്ടാവും. കാരണം ഈ പറഞ്ഞ രീതിയിൽ നമ്മള് മരണം സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കർമ്മം അനുസരിച്ച് നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മൾ പറഞ്ഞു നമ്മുടെ സാധാരണ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ചില പരിമിതികളുണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ, അല്ലെ? അത്തരം ആത്മാക്കളെ നേരിട്ട് കാണാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ അവരുടെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. അങ്ങനെ എന്തുണ്ട്? നമ്മൾ കാണുന്ന സാധാരണ മനുഷ്യരെ കൂടാതെ നമ്മളെക്കാൾ ഉയർന്ന തരത്തിലുള്ള ആത്മാക്കളും എങ്ങനെയുണ്ട്? അതും നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവരെ കാണാൻ കഴിയില്ല എന്നുള്ളൂ. അത്തരത്തിലുള്ള ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കളും ഉണ്ട്. ഇനി അടുത്ത പറയുന്നത് എന്താണ്? ശുക്ല കൃഷ്ണേക ദീഹേതേ ജഗദാശാശ്വതേമതേ ഏകയായാതിനാവൃത്തി അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണുള്ളത്. വേദങ്ങൾ പറയുന്നത് 2 മാർഗത്തിലൂടെ നമുക്ക് ഭൂമിയിൽ നിന്ന് പോകാൻ സാധിക്കും. ഒന്ന് പ്രകാശത്തിലൂടെയും മറ്റൊന്ന് അന്ധകാരത്തിലൂടെയും. വെളിച്ചത്തിലൂടെ പോയവര് തിരിച്ചു വരില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ മതിയാകും. അപ്പൊ പകല് സമയത്ത്, അതായത് വെളിച്ചത്തിലേക്കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് വരേണ്ടി വരില്ല. പക്ഷെ ഇരുട്ടിലൂടെ പോയി കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് പുനർജന്മമുണ്ട് എന്ന് പറയാം. നൈതേ ശ്രുതി പാർത്ഥ ജാന അതല്ലേ നൈതേ ശ്രുതി പാർത്ഥ ജാനന്യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഈ 2 കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞിട്ട്, ഒന്നിലെ വെളിച്ചത്തിൽ കൂടെ പോണം, അല്ലെങ്കിൽ ഇരുട്ടിലൂടെ പോണം. ഈ 2 വഴികളെ കുറിച്ച് അറിഞ്ഞിട്ട് ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാവില്ല. അതുകൊണ്ട് അർജുനനോട് പറയണം എന്ത് ചെയ്യണം? ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. കാരണം ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തന്മാർക്ക് ഇതൊന്നും കേട്ടാലും ഒരിക്കലും എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാകുന്നില്ല. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അനാസക്തിസ്യ വിഷയാൻ യഥാർത്ഥാമുപയുഞ്ജതഃ എന്ന് രൂപഗോസ്വാമി ഉപദേശിക്കുന്നു. ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. യുക്ത വൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിലെത്തിക്കുന്നു. അപ്പൊ രൂപഗോസ്വാമി ഉപദേശിക്കുന്നത്, ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് രൂപഗോസ്വാമി. ആ രൂപഗോസ്വാമി പറയുന്നത് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ആസക്തി ഇല്ലാതെ അതിൽ നിന്ന് മാറിയിട്ട് കൃഷ്ണാവബോധത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മങ്ങൾ ചെയ്യുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ആ പ്രക്രിയയാണ് യുക്ത വൈരാഗ്യം. അത് ഒരു വ്യക്തി എന്തിലെത്തിക്കും? പൂർണ്ണതയിലേക്ക് എത്തിക്കും, പരിപൂർണതയിൽ എത്തിക്കും. എന്ത് വേണം? ഭൗതിക വിഷയങ്ങളുടെ ആസക്തി ഇല്ലാതെ കൃഷ്ണാവബോധത്തോടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അതിനാണ് നമ്മള് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം സനാതനമായ പരമധാമത്തിലെത്താൻ ചെയ്യും. അപ്പൊ നമ്മള് എന്താ പറഞ്ഞ ഭക്തിമാർഗം സ്വീകരിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ വേദം പഠനം നടത്തുന്നതോ യജ്ഞാചരണം ചെയ്യുന്നതോ ദാനം ചെയ്യുന്നതോ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടുള്ള പുണ്യഫലങ്ങളൊക്കെ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ ഭക്തിമാർഗത്തിലൂടെ തന്നെ കിട്ടും. മാത്രമല്ല വേറൊരു പ്ലസ് പോയിന്റ് എന്താണ്? അത് കൂടാതെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കും. നമ്മള്
ഇത്തരത്തിലുള്ള ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം വേദപഠനം നടത്തുന്നു, യജ്ഞാചരണം ചെയ്യുന്നു, ദാനം ചെയ്യുന്നു, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഫലം നമുക്ക് അനുഭവിക്കാനായിട്ട്. പക്ഷേ നമ്മളിവിടെ ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് സേവനം ചെയ്യുകയാണെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം കിട്ടുകയും ചെയ്യും. ഒപ്പം നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ ധാമത്തിലെത്താനും സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? അത് ചെയ്താൽ മതി. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ഗുണം എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ആശ്രമ വ്യവസ്ഥകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാത്തിനെയും പിന്നിട്ട് കളയാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതി വിധിത്വ എന്നതിന് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്, ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ്. അപ്പൊ ഈ അധ്യായങ്ങള് നമ്മളെ ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഈ അധ്യായങ്ങൾ പഠിക്കേണ്ടത്. നമ്മൾ സ്വന്തമായിട്ട് ഇരുന്ന് വായിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഈ അധ്യായങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടെന്ന് പറയുന്നു. ഇവിടെ നമ്മൾ അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ ജസ്റ്റ് ഒരു സമ്മറി കൊടുക്കാണ്. ഇവിടെ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനാശിയും അതീന്ദ്രിയമായിട്ടുള്ള ആത്മാവാണ് എന്ത്? ബ്രഹ്മം. അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണെന്ത്? അധ്യാത്മം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചോദ്യമായിരിക്കും അല്ലെ മിക്കവാറും? ഫസ്റ്റത്തെ ചോദ്യം അത് പറഞ്ഞു പോകാം. അപ്പൊ പിന്നെ ഇതിലെ ക്വസ്റ്റ്യൻ ഒട്ട് നോക്കിയിട്ടില്ലല്ലോ നമ്മള്. ഹരേ കൃഷ്ണ. ഇല്ലല്ലോ. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ ബ്രഹ്മം, അധ്യാത്മ കാമ്യകർമ്മങ്ങൾ എന്നിവ എന്താണ്? അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എല്ലാം എന്താണെന്ന് ചോദിക്കണ്ടല്ലോ. അപ്പൊ അതിന്റെ ഉത്തരം അർജുനന്റെ ചോദ്യങ്ങളും ഉത്തരവും 13-ാമത്തെ പറഞ്ഞിട്ടുണ്ടത്. അപ്പൊ അത് ഇതിന്ന് പറയാ. ബ്രഹ്മം എന്ന് വെച്ചാൽ എന്താണ്? അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവാണ് എന്ത്? ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത്? കർമ്മം, കാമ്യകർമ്മം അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. ദേവന്മാരിൽ ഉൾക്കൊള്ളുന്ന എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ് എന്ത് പറയുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവാൻ എവിടെയാണ് കുടികൊള്ളുന്നത്? അതിയജ്ഞൻ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിലാണ് ആര് കുടികൊള്ളുന്നത്? അതിദേവത അതിയജ്ഞൻ കുടികൊള്ളുന്നത്. ഭഗവാൻ കൃഷ്ണനെ മരണവേളയെ സ്മരിക്കുന്നത് എങ്ങനെയാണ്? ജീവിതകാലം നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? മരണവേളയിലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ എങ്ങനെ, ആദ്യത്തെ 2 ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് അതിൽ കിട്ടിയല്ലോ. അപ്പൊ മൂന്നാമത്തത് ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? എന്ത് പറയാ? സർവജ്ഞനാണ്, ആദിത്യനാണ് എന്ന് പറഞ്ഞിട്ട് ശ്ലോകം പറഞ്ഞത്. കവിയും പുരാണ മനുശാസിതാരം അതല്ലാതെ ഇതാണ് പറഞ്ഞത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആയിട്ടുള്ള ആദിത്യ തേജസ്വിയുമായിട്ടുള്ള വ്യക്തി എന്ന നിലയിലായിരിക്കണം ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് മുമ്പ് ഓം പറയാത്തത്? അതുകൊണ്ടാണ് അതില് ഓം അന്തർലീനമായിട്ടുണ്ട് പറയല്ലേ. ഓം എന്ത് അന്തർലീനമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതുകൊണ്ട് നമ്മൾ പിന്നെന്ത് പറയണ്ട? പ്രത്യേകിച്ച് നമ്മൾ ഓം എന്ന പദം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ശുദ്ധ ഭക്തന്റെ സവിശേഷ ഗുണം എന്താണ്? ഒരു ശുദ്ധ ഭക്തൻ അദ്ദേഹത്തിന് എന്തുമാത്രം യഥാർത്ഥ ഭക്തിയോഗത്തിൽ ഭക്തന് കൃഷ്ണനിൽ മാത്രമേ താല്പര്യമുള്ളൂ, വേറെ ഒന്നിനെ കുറിച്ചും താല്പര്യമില്ല. ഒരു ഭക്തൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാർത്ഥ അഭിലാഷങ്ങൾ ഇല്ലാത്തവനാണ്. ഭക്തൻ ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ അല്ലെ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
സ്ഥിരചിത്തതയോടെ എപ്പോഴും എല്ലായ്പ്പോഴും ഭഗവാന് ധ്യാനിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ടിരിക്കുക. വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണൻ 5 രീതി ഭക്തർ. കാലദേശഭേദം കൂടാതെയും വ്യതിചലിക്കാതെയും എല്ലായ്പ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. കാലദേശം അതാണ് ശുദ്ധഭക്തന്റെ സവിശേഷ ഗുണം. അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. കാലദേശ ഭേദം കൂടെ. നമ്മളാണെങ്കിലോ തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയം മാറ്റി നമ്മള് അല്ലെ. ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മാറ്റി. അപ്പൊ അങ്ങനെയൊന്നല്ല. കാലം ദേശവും ഭേദം ഒന്നും നോക്കാതെ, ഒന്നും വ്യതിചലിക്കാതെ എല്ലായ്പ്പോഴും ഭഗവാനെ പറ്റി ചിന്തിക്കുന്നു, ഭഗവാന്റെ സേവനം ചെയ്തിരിക്കുക. അതാണ് ആര് ചെയ്യുന്നത്? ഒരു ശുദ്ധഭക്തൻ ചെയ്യുന്നത്. 5 തരത്തിലുള്ള ഭക്തന്മാരാരൊക്കെയാണ്? ശാന്തഭക്തൻ, ദാസഭക്തൻ, ഭക്തൻ, മാധുര്യഭക്തൻ. മാധുര്യ. മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം എത്രയാണ്? 3,11,40,000 കോടി വർഷം. 40,000 കോടി. കൽപ്പം എന്നാല് ബ്രഹ്മാവിന്റെ ഒരു പകലിനെയാണ് നമ്മൾ എന്ത് പറയണത്? കൽപ്പം എന്ന് പറയുന്നത്. കൽപ്പം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ഒരു പകല്, അല്ലെങ്കിൽ നമുക്ക് അതിനെ വേറെ പറയുമ്പോൾ തന്നെ 1000 ചതുർയുഗങ്ങൾ അല്ലെ. 1000 ചതുർയുഗങ്ങൾ എന്നല്ല നമ്മൾ ആ കണക്ക് പറഞ്ഞതല്ലേ നമ്മൾ നേരത്തെ. കൽപ്പം 1000 ചതുർയുഗങ്ങള്. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? അത് സനാതനമാണ്, അക്ഷയമാണ്. ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ഭഗവാന്റെ ധാമം എന്ന് വെച്ചല്ലേ ശുദ്ധഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ്, സനാതനമാണ്, സർവ്വവ്യാപിയാണ്, പരിധിയില്ലാത്ത ആനന്ദം നൽകുന്നതാണ്. ചിന്താമണി ധാമം. ചിന്താമണി ധാമം എന്നാണ് അത് അറിയപ്പെടുന്നത്. സർവ അഭിലാഷങ്ങളെയും സർവാഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ്. ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. അതീതമായിട്ടുള്ളതാണ്. നമുക്ക് ജനന മരണങ്ങളില്ലാത്ത അതീന്ദ്രിയായ പരമാനന്ദം അനുഭവിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ധാമം, ചിന്താമണി ധാമം. നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ നടക്കുന്നത്. എങ്ങനെയുള്ളവർക്കാണ് ഇഹലോകം വിടുമ്പോൾ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? അഗ്നിയുടെ സാന്നിധ്യം, ജ്യോതിഷിന്റെ സാന്നിധ്യം, അതായത് പകല് ശുഭമുഹൂർത്തം, ശുക്ലപക്ഷം, ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭൂമിയിൽ വീണ്ടും ജനിക്കേണ്ടി വരുന്നത് എങ്ങനെയുള്ളവർക്കാണ്? ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം ഈ സമയങ്ങളിൽ മരിക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ്? വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഭൂമിയിൽ നിന്ന് പോകാനുള്ള 2 മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് വെളിച്ചവും ഒന്ന് ഇരുട്ടും. പിന്നത്തെ അർജുനന്റെ ചോദ്യങ്ങൾ, അത് നമ്മളിപ്പോ ലാസ്റ്റ് കണ്ടത്. അത് ഹരേ കൃഷ്ണ പറഞ്ഞതിൽ